നമ്മുടെ പ്രിയഗതിയായ മൃഗ ടീച്ചർ നമ്മളുടെ വിദ്യാലയത്തിൽ നിന്ന് നമ്മള് യാത്രയപ്പ് നൽകി വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കുകയാണ്. വളരെ വൈകാരികമായ ഒരു ചടങ്ങാണ് നാം ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. ടീച്ചർ 22 വർഷത്തെ സേവനകാലം പൂർത്തിയാക്കി ഈ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ബിരുദ ടീച്ചർ എല്ലാവർക്കും പ്രിയങ്കരി തന്നെയായിരുന്നു. എല്ലാം കൊണ്ടും ടീച്ചറുടെ ആ എളിമയുള്ള സ്വഭാവം, അതുപോലെ തന്നെ വളരെ ആർഭാടകരമല്ലാത്ത ഒരു ക്ലാസ് അന്തരീക്ഷം, കുട്ടികളും രക്ഷിതാക്കളും തമ്മിലുള്ള നല്ല ബന്ധം, അതൊക്കെയാണ് ടീച്ചറുടെ ഒരു വ്യക്തിത്വം രൂപപ്പെടുത്തിയത്. വളരെ സന്തോഷമുണ്ട് ടീച്ചറുടെ ആ കഴിഞ്ഞ കാലങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ. ഇപ്പോൾ ടീച്ചർ വിദ്യാലയത്തിൽ നിന്ന് ഇറങ്ങുന്നത് ഞങ്ങൾക്കെല്ലാവർക്കും വളരെ വേദനാജനകമായ ഒരു ഹൃദയവേദനയാണ് അനുഭവപ്പെടുന്നത്. എന്നിരുന്നാലും ടീച്ചറെ പറഞ്ഞയക്കുക എന്നത് നമുക്ക് അനിവാര്യമായ ഒരു ചടങ്ങാണ്. അതാണ് ഇന്നിവിടെ നാം എല്ലാവരും കൂടി ഒത്തുകൂടി നടത്തുന്നത്. ടീച്ചർക്ക് ഭാവി ജീവിതം വളരെ സന്തോഷകരവും അതുപോലെ തന്നെ സമാധാനപൂർണവും ആരോഗ്യപരവും. ആരോഗ്യം ആണ് ഏറ്റവും പ്രധാനം. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിലേ നമ്മളുടെ എല്ലാ മാനസികാവസ്ഥകളും ശരിയാവുകയുള്ളൂ. അപ്പോൾ ടീച്ചറെ എല്ലാം കൊണ്ടും ദൈവാനുഗ്രഹിക്കട്ടെ. ടീച്ചറുടെ കുടുംബത്തിനും എല്ലാവർക്കും ടീച്ചർ വിദ്യാലയത്തിൽ കടന്നു വന്ന ഈ സമയത്തുള്ള എല്ലാവർക്കും ടീച്ചറുടെ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ടീച്ചറുടെ അനുഗ്രഹത്തിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ടീച്ചർക്കും ഈശ്വരനും എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. നമ്മുടെ പ്രിയ ടീച്ചർ ഇന്ന് പിന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന് പടിയിറങ്ങിയാണ്. ഒരുപാട് പിന്നെ നല്ല അനുഭവങ്ങൾ വ്യക്തിപരമായി നമുക്ക് ടീച്ചറിൽ നിന്ന് ജോലി അധ്യാപകൻ എന്ന നിലയിൽ ടീച്ചർക്ക് താഴെയുള്ള അധ്യാപകൻ എന്ന നിലയിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പഠിക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. നമുക്ക് ടീച്ചിങ് മേഖലയിലൊക്കെ ആദ്യം സ്കൂളിൽ വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നെങ്കിലും കുറെ അനുഭവങ്ങൾ ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് കിട്ടുന്നത്. കാരണം പൊതുസമൂഹമായിട്ട് ഇടപെടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, അതല്ലെങ്കിൽ കുട്ടികളോട് പെരുമാറുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇടപെടേണ്ടത്, കുട്ടികളുടെ പേരൻസിനോട് നമ്മൾ ഇടപെടുമ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെ തരത്തിൽ നമ്മൾ കേൾക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെ പാടില്ല, എത്രത്തോളം വേണം എന്നൊക്കെ നമുക്ക് ഇതിനിടയിൽ നമ്മൾ നോക്കിക്കേണ്ട വിഷയങ്ങളാണ്. അതേപോലെ തന്നെ കുട്ടികളോട് പാടിയ വിഷയങ്ങളിലൊക്കെ നമ്മൾ ഏതൊക്കെ എങ്ങനെയുള്ളൊരു സ്ട്രാറ്റജിയിലാണ് നമുക്ക് കൊടുക്കേണ്ടതെന്നൊക്കെ പ്രിയ ടീച്ചർ ഉൾപ്പെടെയുള്ള അപ്പോൾ നമുക്ക് ചിലപ്പോൾ ടീച്ചറുണ്ടായിരുന്ന ആർക്കും പ്രിയ ടീച്ചറെ കുറച്ചും കൂടെ എൻ്റെ ഇതിന് പറഞ്ഞ പോലെ ഒന്നും കൂടെ ഫ്ലെക്സിബിളാണ്. നമുക്ക് എങ്ങനെയും പറയാം, അല്ലെങ്കിൽ ഒന്ന് പറയുമ്പോഴും കേൾക്കാനും. അതേപോലെ തന്നെ പ്രിയ ടീച്ചർ എന്ന് പറഞ്ഞാൽ വേറെ ടൈപ്പാണ്. എന്നുവെച്ചാൽ ഒരു കാര്യം എന്ത് ഇവൻ്റ് ഉണ്ടെങ്കിലും എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും എന്ത് പരിപാടികളാണെങ്കിലും അത് തുടക്കത്തിൽ ചിലപ്പോൾ ഫ്ലോപ്പായി പോകുമെന്ന് പേടിച്ച് നമ്മൾ ഇരിക്കുന്ന സമയത്ത് അതിന് എൻഡ് വന്നു കഴിയുമ്പോൾ അത് വളരെ കളർഫുള്ളായിട്ട് സമാപിക്കുന്നതിൻ്റെ ഫീലാണെന്ന് ടീച്ചർ. അപ്പോൾ നമുക്ക് എന്തായാലും പിന്നെ ജീവിതത്തിന് ഒരു എന്താ പറയുക, ഒരു അറ്റത്തേക്ക് എത്തിക്കാൻ ടീച്ചർക്ക് പറ്റിയിട്ടുണ്ട്. മക്കളുടെ കാര്യത്തിലാണെങ്കിലും അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും കല്യാണത്തിൻ്റെ കാര്യത്തിലായാലും കാര്യത്തിലേക്ക് ഒരു നിലവാരത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു സമാധാനം. ആരായാലും വ്യക്തിപരമായിട്ട് അതൊരു വലിയൊരു സമാധാനം എത്തിക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളത്. അങ്ങനെ കാര്യത്തിലൊക്കെ ടീച്ചർക്കും ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ അത് കഴിയണം. അപ്പം അങ്ങനെയുള്ള പാഠങ്ങളൊക്കെ കിട്ടിയ ഒരു പാഠശാലയും എന്താ പറയുക, ഒരു യൂണിവേഴ്സിറ്റിക്ക് ആയിരുന്നു നമ്മുടെ ഈ യൂണിവേഴ്സിറ്റി എസ് എൻ ബി എൽ പി എസ് സർട്ടിഫിക്കറ്റ്. അപ്പം എന്തായാലും പിന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിരിക്കട്ടെ, എന്നും ജീവിതത്തിൽ വിഷവും ഓണവുമായിരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. സന്തോഷം.
കൺമണിയായി തീർന്നതല്ലേ
ഞാനിവിടെ വരുമ്പോ തൊണ്ണൂറ്റി ഏഴ് മുതൽ വന്നിരുന്നു. ശരിക്കും 27 വർഷമായി ഞങ്ങളെ വരുന്നത്. കാരണം 2021 ഒഴിവിലാണ് ഞാൻ വന്നത്. പിന്നെ സുലഭ ടീച്ചർ, ഹെഡ് ടീച്ചർ നിർമ്മല ടീച്ചർ, ഐഷാർ ടീച്ചർ. അപ്പൊ അവർക്ക് പറഞ്ഞ പോലെ ഒരു ഏജ് ഡിഫറൻസ് ഉണ്ടല്ല. പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ടൊരു സംസാരിക്കാനൊക്കെ എനിക്ക് ഒരു വിഷമമായിരുന്നു. നിർമ്മല ടീച്ചറാണ് ഞാൻ അധികം സംസാരിക്കുകയില്ല. പിന്നെ സുലഭ ടീച്ചറും ഹെഡ് ടീച്ചറാണ്, എൻ്റെ നന്ദുവിനാണ് ഒരു ബഹുമാനൊരു നിലയുണ്ടല്ല. പിന്നെ ഞാനും വേണ്ട ടീച്ചറായിരുന്നു. അവിടെ വെച്ച് നാലെപ്പോഴും പ്രീത ടീച്ചർ വീട് ടീച്ചർ എന്നുള്ളതായിരുന്നു. തെറ്റുവേ സന്ധ്യ വന്നതിന് ശേഷം ഞാനും സന്ധ്യയും കൂടെയുള്ള യാത്ര അതേപോലെ തന്നെ ഇത്രയും വർഷങ്ങളായി കുട്ടികളെ അന്വേഷിച്ചിട്ടായാലും അതുപോലെ ശരണിക്കും. സന്തോഷം ഇത്